ഇത് നമ്മുടെ ഈ വാഹനം ഇത് റഷ്യൻ നിർമ്മിത സിൽ എന്ന് പറഞ്ഞ കമ്പനിയുടെ 1966 മോഡല് മിലിറ്ററി ട്രക്കാണ്. ഈ ട്രക്കിൻ്റെ നമ്മുടെ ഇന്ത്യയുടെ ഉപയോഗം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഏറ്റവും ഒടുവിൽ നമ്മൾ കഴിഞ്ഞ കാർഗിൽ യുദ്ധത്തിൽ പൂർണ്ണമായിട്ട് ഇത് പങ്കെടുത്ത ഒരു വാഹനമാണ്. അപ്പോൾ ഇതിനകത്ത് 18ഓളം ഓക്സിജൻ സിലിണ്ടറുകളാണ് ഇതിനകത്ത് ക്രമീകരിച്ചിട്ടുള്ളത്. അത് ഓക്സിജൻ സിലിണ്ടറുകൾ ക്യാരി ചെയ്ത് പോകുക എന്നുള്ളതാണ് ഇതിൻ്റെ മെയിനായിട്ട് ഉദ്ദേശം. അപ്പം യുദ്ധം നടക്കുന്ന സമയത്ത് നമ്മുടെ മിസൈലുകൾ റീഫില്ല് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള ഇതാണ് ഇതിനകത്ത് നിക്ഷേപിച്ചിട്ടുള്ളത്. അതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇത് നമ്മുടെ EVM ഗ്രൂപ്പിൻ്റെ രാജാക്കാടുള്ള ലെമൺഗ്രാസ് എന്ന 4-സ്റ്റാർ ഹോട്ടലിൻ്റെ ഫ്രണ്ടിലാണ് ഇപ്പോൾ ഇതിപ്പോൾ ഉള്ളത്. ഇത് നമ്മളിവിടെ കൊണ്ടുവരാനുള്ള സാഹചര്യം നമ്മുടെ ഓണർക്ക് ഇത്തരം വാഹനങ്ങൾ ഇങ്ങനെ ചരിത്ര പ്രാധാന്യമുള്ള വാഹനങ്ങൾ ഏറ്റെടുത്ത് അത് റീസ്റ്റോർ ചെയ്ത് സൂക്ഷിക്കുക, പൊതുജനങ്ങൾക്കുള്ള കാണത്തക്ക വിധത്തിൽ റീസ്റ്റോർ ചെയ്ത് സൂക്ഷിക്കുന്നതിന് വേണ്ടിയാണ് ഇത് പെടുത്തിട്ടുള്ളത്.